ഇന്ത്യയിലെ ലാവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു കിച്ചൺ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്തത്. നമ്മളിപ്പം ഇതിൻ്റെ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കുറവ് വരുത്താതെ തന്നെ നമുക്ക് എങ്ങനെ ഒരു 1.5 ലക്ഷം രൂപയിൽ താഴ്ന്നുള്ളൊരു റേറ്റിൽ നമുക്കൊരു കിച്ചൺ ചെയ്യാമെന്നുള്ളതാണ് നിങ്ങൾക്ക് ഇതിലൂടെ ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇതിൽ വരുന്ന ഏരിയയിലൊക്കെ വരുന്ന ഡിഫറൻസ് വരുത്തിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് തന്നെ നമുക്കൊരു കിച്ചൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞങ്ങൾ തിരുവല്ലയിൽ ചെയ്തൊരു പ്രൊജക്റ്റാണ്. ഇത് 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡ് ചെയ്തൊരു പ്രൊജക്റ്റാണ്. ഇതിൽ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡ് എന്ന് പറയുമ്പോൾ നമ്മളത് സിങ്കിൻ്റെ ഏരിയ മാത്രം നമ്മൾ മൾട്ടിവുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിങ്കിൻ്റെ ഏരിയ നമ്മൾ മൾട്ടിവുഡ് ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും ഒരു സിങ്കിന് ലീക്ക് വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ അതിന് കാലക്രമേണ കുറേ കാലം കഴിയുമ്പോൾ ഈ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളവിടെ മൾട്ടിവുഡ് ഉപയോഗിച്ചേക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചേക്കുന്ന പ്ലൈവുഡ് എന്ന് പറയുന്നത് ട്രോജൻ്റെ പ്ലൈവുഡാണ്. ഇതിൽ മിനിമം ആക്സറീസ് മാത്രമാണ് നമ്മൾ വെച്ചേക്കുന്നത്. 2 ടാൻഡം ബോക്സ്, ഒരു താലി പ്ലേറ്റ്, ഒരു പുൾ ഔട്ട്, ഇതാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ വെച്ചേക്കുന്നത്. പിന്നെ റോളിംഗ് ഷട്ടറും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ലാമിനേഷൻ എന്ന് പറയുന്നത് മെറീനോയുടെ ലാമിനേഷനാണ്. മെറീനോയുടെ ഇപ്പം അത്യാവശ്യം ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് മെറീനോയുടെ ലാമിനേഷൻ. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊഫൈൽ ഹാൻഡിൽ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ നമുക്ക് വേണമെങ്കിൽ നോർമൽ ഹാൻഡിൽസ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആയതിനായിരുന്നു. എന്നാൽ ഇതിനൊരു നമ്മൾ നോർമലി ഈ പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്തപ്പോൾ നമ്മുടെ കിച്ചണിന് അത്യാവശ്യം ഒരു ഭംഗിക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ പ്രൊഫൈൽ ചെയ്തത്. പിന്നെ ഇതിൽ നമ്മൾ ബാക്ക് സൈഡ് എല്ലാം ഈ ബോക്സ് ചെയ്യുന്നതിൻ്റെ ബാക്ക് സൈഡും നമ്മൾ മൾട്ടിവുഡ് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഭിത്തിയിൽ നിന്ന് എന്തെങ്കിലും വെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ ഭിത്തിയുടെ നനവുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അതുപോലെ ചെതലിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ക്യാബിനറ്റിനെ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബാക്കിൽ നമ്മൾ മൾട്ടിവുഡ് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബോക്സുകളെല്ലാം നമ്മൾ വെച്ചേക്കുന്നത് ലെഗയിലാണ്. നമ്മുടെ ബോക്സുകളെല്ലാം നമ്മൾ വെച്ചേക്കുന്നത് അതുകൊണ്ട് തന്നെ PVCയുടെ ലെഗാണ്. അതുകൊണ്ട് തന്നെ താഴെയൊന്നും ചെതലൊക്കെ മുകളിലോട്ട് കയറാതെ ഒക്കെ അതിനെ നമുക്കൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണ് നമ്മുടെ ഈ ലെഗയെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇതിൽ വന്നേക്കുന്ന കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വുഡൻ ആൻഡ് ഗ്രേയുടെ കോമ്പിനേഷനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അത് വുഡൻ 2 മാറ്റ് ഫിനിഷാണ്. ഇപ്പം നോർമലി നമുക്ക് ഗ്ലോസിയോ മാറ്റോ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് കിച്ചണിൽ സജസ്റ്റബിളാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നന്ദി, നമസ്കാരം.